യമുനേ യമുനേ പ്രേമയമുനേ യദുകുലരതി ദേവനെവിടെ രാധേ യദുകുലരതി ദേവനെവിടെ നീലപ്പീലി തിരുമുടിയെവിടെ നീലപ്പീലി തിരുമുടിയെവിടെ നിറകാൽ തളമേളമെവിടെ യദുകുലരതി ദേവനെവിടെ രാധേ യദുകുലരതി ദേവനെവിടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും NSK രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. NSK രാഗപരിചയം അതിൻ്റെ സംഗീത വഴികളിൽ ഇപ്പോൾ 1 വർഷത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും എല്ലാം ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഇനിയും നിങ്ങളുടെ ഹൃദ്യമാർന്ന സ്വീകാര്യത പ്രതീക്ഷിച്ചുകൊണ്ട് NSK രാഗപരിചയത്തിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന രാഗം കാപ്പി. വളരെ സുന്ദരമായ ഒരു രാഗമാണ് കാപ്പി. 22ാമത് അമ്മ രാഗമായ ഘരഹരപ്രിയയിലാണ് കാപ്പി ജനിക്കുന്നത്. ഹിന്ദുസ്ഥാനിയിൽ നിന്ന് 19ാം നൂറ്റാണ്ടോടുകൂടി കർണാട്ടിക്കിൽ കുടിയേറി വളരെ പ്രചാരം നേടിയ രാഗമാണ് കാപ്പി. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, അന്യസ്വരമായിട്ട് അന്ധരഗാന്ധാരം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഇതെല്ലാം വരുന്ന രാഗമാണ് കാപ്പി. കർണാടക സംഗീതത്തിൽ 3 വിധത്തിൽ കാപ്പി രാഗത്തെ കാണപ്പെടുന്നു. കർണാടക കാപ്പി, ഭാഷാംഗ കാപ്പി, ഉപാംഗ കാപ്പി എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു. ഹിന്ദുസ്ഥാനിയിൽ നിന്ന് കടന്നു വന്നതുകൊണ്ട് ഹിന്ദുസ്ഥാനി കാപ്പി എന്നൊരു പേരും ഈ രാഗത്തിനുണ്ട്. 3 അന്യസ്വരങ്ങൾ വരുന്നതിനാൽ ത്രയാന്യ ഭാഷാംഗ രാഗം എന്നും ഈ രാഗത്തെ പറയുന്നു. ഔഡവ വക്ര സമ്പൂർണ്ണ രാഗമാണ് കാപ്പി. ഇതൊരു ദേശീയ രാഗം കൂടിയാണ്. മിശ്ര കാപ്പി എന്നൊരു പേരും ഈ രാഗത്തിന് പറഞ്ഞു കാണുന്നു. വളരെ സുന്ദരമായ, കേട്ടാൽ ആരെയും ആകർഷിക്കുന്ന മനോഹരമായ കാപ്പി രാഗം ശൃംഗാരരസമാണ് കൂടുതൽ പ്രതിഫലിപ്പിക്കുന്നത്. എങ്കിലും ഭക്തി, കരുണ, സന്തോഷം പ്രകടമാക്കുന്ന രാഗമാണ് കാപ്പി. വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന കാപ്പി എന്ന ഈ രാഗം ഒറ്റ കേൾവിയിൽ തന്നെ ആരെയും ആകർഷിക്കുന്നു. ഓർമ്മക്കുറവ്, ഡിപ്രഷൻ എന്നിങ്ങനെയുള്ള രോഗാവസ്ഥകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രാഗമാണ് കാപ്പി എന്ന് വാഗ്ഗേയകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. സന്തോഷവും ദുഃഖവും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്ന ഈ രാഗത്തിനെ വിഷാദമുള്ളിലൊതുക്കിയ പ്രണയിനി എന്ന് വാഗ്ഗേയകാരന്മാർ പറയുന്നു. ധാരാളം കൃതികളാൽ സമ്പന്നമാണ് കാപ്പിരാഗം. ത്യാഗരാജസ്വാമിയുടെ ഇന്ദ സൗഖ്യമ എന്ന കൃതി, പാപനാശം ശിവൻ്റെ എന്നത്തവം ചെയ്തനെ എന്നത്, സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ വിഹരേ മാനസ, നാമസുധ രസമയി, സുന്ദരദാസരുടെ ജഗദോദ്ധാരണ, KC കേശവപിള്ളയുടെ മായ ഗോപപാല, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര പ്രശസ്തമായ കൃതികളുള്ള രാഗമാണ് കാപ്പി. സരേ മാ പാനി സാ സാനി ധനി പമ ഗരേ സാ, സരേ മാ പനി സാ
സാനി ധനി പമഗരി സാ കാപ്പി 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 രാഗം കാപ്പി കാപ്പി രാഗം കാപ്പി രാഗം കാപ്പി രാഗം എന്നത്തവം ചെയ്തനേ യശോദ എന്നത്തവം ചെയ്തനേ യശോദ എന്നത്തവം ചെയ്തനേ യശോദ എങ്കും നിறை പരബ്രഹ്മം അമ്മ என்றழைக்க എങ്കും നിறை പരബ്രഹ്മം അമ്മ என்றழைக்க എന്നത്തവം ചെയ്ത നീ യശോദ യശോദ. പാപനാശൻ ശിവൻ്റെ അതിസുന്ദരമായ ഒരു കൃതിയാണിത്. വിഹരേ മാനസരാമേ വിഹരേ മാനസരാമേ സച്ചിദാനന്ദ ഘന ശ്യാമേ വിഹരേ മാനസരാമേ സച്ചിദാനന്ദ ഘന ശ്യാമേ വിഹരേ മാനസരാമേ. സ്വാതിരുനാൾ മഹാരാജാവിൻ്റെ മനോഹരമായ ഒരു കൃതിയാണിത്. അദ്ദേഹത്തിൻ്റെ തന്നെ വളരെ പ്രശസ്തമായ മറ്റൊരു കൃതിയാണ് നാമസുധാരസം. നാമസുധാരസമയി പിപ രസനേ നാമസുധാരസമയി പിപ രസനേ നാരായണ ഹരി ഗോവിന്ദേതി നാമസുധാരസമയി പിബ രസനേ നാരായണ ഹരി ഗോവിന്ദേതി നാമസുധാരസമയി പിബ രസനേ നാരായണ ഹരി ഗോവിന്ദേതി നാമസുധാരസം. അതേപോലെ ത്യാഗരാജസ്വാമിയുടെ ഇന്ദ സൗഖ്യ മനിനേ ജപജാല ഇന്ദ സൗഖ്യമനിനേ ജപജാല. സുന്ദരദാസരുടെ ജഗദോദ്ധാരണ ആടിസിದಳ ಸೋದ ಜಗದೋದ್ಧಾರಣ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋದ್ಧಾರಣ
ആടിಸಿതള സോദ ജഗദോദ്ധാരണ മായാ ഗോപബാല പാഹി മായാ ഗോപബാല പാഹി ഭാമാ കാമുക പാഹി മായാ ഗോപബാല ആ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെപ്പോലെ ഞാൻ നിന്നു. മലയാളികൾ ഏറ്റവും അധികം പാടിയ മനോഹരമായ വിഷാദാർദ്രമായ ഈ ഗാനം വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്നതാണ്. അതേപോലെ ജോൺസൺ മാഷിൻ്റെയും കൈതപ്രഭു സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു മനോഹരമായ ഗാനമാണ് മധുരം ജീവാമൃതബിന്ദു. മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ദു. വിദ്യാസാഗർജിയുടെയും വയലാർ ശരചന്ദ്രവർമ്മയുടെയും കൂട്ടുകെട്ടിൽ പിറന്ന അനുരാഗവിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം. ഔസേപ്പച്ചൻ സാറിൻ്റെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിൽ അഴകേ കൺമണിയേ മനസ്സിൻ്റെ കിളിവാതിലറിയാതെ തുറന്നൊരു. അതേപോലെ എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. സത്യനന്ദിക്കാടും എം ജി രാധാകൃഷ്ണൻ സാറും ചേർന്ന് ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ യാമിനി തൻ കരിമിഴിക്കുരുവിയെ കണ്ടില്ല നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല രാവിൽ വന്നീല രാപൂരം കണ്ടീല. അതിസുന്ദരമായൊരു ഗാനമാണ് റഫീഖ് അഹമ്മദിൻ്റെ രചനയിൽ ജയചന്ദ്രൻ സാർ ചെയ്തത്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് കടപൊഴിഞ്ഞ് കാലവും കടന്നുപോയി വേനലിൽ ദളങ്ങൾ പോയി. മറ്റൊരു സുന്ദരമായ ഗാനമാണ് പൂച്ചൽ ഖാദറിൻ്റെയും രാജാമണിയുടെയും കൂട്ടുകെട്ടിൽ പിറന്ന് കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ ആകാശം. കൈതപ്രഭു സാറും ഔസേപ്പച്ചൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്നൊരു ഗാനമാണ് കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിന് മറക്കാൻ പൂവാങ്കുരുന്നിലയ്ക്കാകുമോ. കൈതപ്രഭു സാറിൻ്റെയും ഇളയരാജയുടെയും കൂട്ടുകെട്ടിൽ പിറന്നൊരു ഗാനമാണ് ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ പുൽകി പാടും പകർന്നാടും നേരം. വയലാറിൻ്റെയും അർജുൻ മാഷിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു സുന്ദരമായ ഗാനമാണ് ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപൻ്റെ
സോപാന ഗോകുലമേ. അർജുൻ മാഷിൻ്റെയും ശ്രീകുമാരൻ തമ്പി സാറിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്നാണത്. യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ. പൂവച്ചൽ സാറിൻ്റെയും ജോൺസൺ മാഷിൻ്റെയും കൂട്ടുകെട്ടിലുള്ളൊരു ഗാനമാണ് പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു, ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു, സിംഹം എങ്ങും മേഞ്ഞിരുന്നു. കൈതപ്രസാദ് സാറിൻ്റെയും ജോൺസൺ മാഷിൻ്റെയും കൂട്ടുകെട്ടിൽ പിറന്നാണ് പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലിതരൂ മകരനിലാവേ, നീ എന്നീഹാരക്കോടി തരൂ കാണാതെ നിന്നിതളായി മറയും. കൈതപ്രം സാറിൻ്റെയും കൈതപ്രം വിശ്വനാഥൻ സാറിൻ്റെയും കൂട്ടുകെട്ടിലുള്ളതാണ് പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ. ഔസേപ്പച്ചൻ സാറിൻ്റെയും രമേശൻ നായരുടെയും കൂട്ടുകെട്ടിലുള്ളതാണ് പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ. ജോൺസൺ മാഷിൻ്റെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിൽ മൗനസരോവരമാകയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയാൽ തമ്പുരുമീട്ടി സുരസുന്ദരിയാൾ യാമിനി പോലും പാടുകയായി മധുഗാനം. എം.എസ്. വിശ്വനാഥൻ സാറിൻ്റെയും ശ്രീകുമാരൻ തമ്പിയുടെയും കൂട്ടുകെട്ടിൽ പിറന്നൊരു ഗാനമാണ് രാജീവനയനേ നീയുറങ്ങൂ. സച്ചിദാനന്ദൻ പുഴക്കരയുടെയും വിദ്യാസാഗർജിയുടെയും കൂട്ടുകെട്ടിലുള്ള മനോഹരമായ ഗാനം സുജാത ചേച്ചി പാടിയ വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ വാവാവോ വാവേ പൊന്നുമ്മകൾ സമ്മാനം. കൈതപ്രസാറിൻ്റെ രചനയും സംഗീതവും വാർത്തിങ്കളുദിക്കാത്ത വാസന്തരാത്രി എന്തിനീ അഷ്ടമംഗല്യം, പൂമണം മായുമീ ഏകാന്തശയ്യയിൽ എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ സുൽത്താൻ്റെ ചേലുകാരാ. മനോഹരമായ ഈ പ്രണയഗാനം നമ്മളെല്ലാവരും നെഞ്ചേറ്റിയ ഈ ഗാനം വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരിയിൽ അലക്സ് പോൾ സാറിൻ്റെ ഈണത്തിൽ പിറന്നതാണ്. ചിദംബരനാഥ് സാറിൻ്റെയും പി ഭാസ്കരൻ മാഷിൻ്റെയും വരികളിൽ മനോഹരമായൊരു ഗാനമുണ്ട്. ആറ്റുവഞ്ചി കടവിൽ വെച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പം പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ് പാതി നിർത്തിയതെന്താണ്. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന സുന്ദരമായ ഒരു ഗാനമാണ് മയിൽപ്പീലി കണ്ണ് കൊണ്ട് കൽബിൻ്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ഇശലിൻ്റെ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്. പശ്യതി ദിശി ദിശി രഹസി ഭവന്തം തദധര മധുര മധൂനി പിബന്ധം നാദഹരേ ജഗന്നാഥഹരേ. അതിമനോഹരമായ ഈ അഷ്ടപതി ഈണമിട്ടിരിക്കുന്നത് രമേശ് നാരായൺ സാറാണ്. ഗായികയായ മകളാണ് ഇത് പാടിയിരിക്കുന്നത്. ഔസേപ്പച്ചൻ സാറിൻ്റെയും ബിച്ചു തിരുമലയുടെയും കൂട്ടുകെട്ടിലുള്ളൊരു ഗാനമാണ്
മാദം പുലരുമ്പോൾ മീനൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട് പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. കൈതപ്രം ജയചന്ദ്രൻ സാറിൻ്റെ കൂട്ടുകെട്ടിൽ പിറന്ന അതിസുന്ദരമായ ഒരു ഖവാലി ഗാനമാണ് മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ 10 കൊട്ട പൊന്നു നിൻ്റെ മഹർ മെഹർബാ നാളെ പിരിശപ്പും കാവനത്തിൽ മധുവിധുവല്ലേ. ബോംബെ രവി സാറിൻ്റെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിലുള്ളൊരു ഗാനമാണ് ചന്ദ്രകാന്തം കൊണ്ട് 4 കെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ സ്വർണ്ണമുഖിലേ സ്വർണ്ണമുഖിലേ സ്വപ്നം കാണാറുണ്ടോ നീ സ്വപ്നം കാണാറുണ്ടോ. മോഹൻ സിതാരയുടെയും കൈതപ്രത്തിൻ്റെയും കൂട്ടുകെട്ടിൽ പറഞ്ഞൊരു ഗാനമാണ് സ്വരകന്യകമാർ വീണമീട്ടുകയായി കുളിരോളങ്ങൾ പകർന്നാടുകയായി മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ ബൃന്ദാവനന്ദ വനന്ദ എന്ന ചെയ്യനാനും തോൽപാവൈതാൻ ഉന്തൻ കൈകളാട്ടി വയ്ക്കും നൂൽ പാവൈതാൻ പച്ചൈക്കിളികൾ തോളോട് പാട്ടുക്കുയിൽ മണിയോട് ഭൂലോകം ആനന്ദത്തിന്നല്ലേ இந்த ഭൂമിക്ക് കണ്ണീർ സ്വന്തമില്ലേ കണ്ണേ കലൈമാനി കണ്ണിമയിലന കണ്ടേനുനെ നാനേ അന്തിപ്പകലുനെ நான் பார்க்கிறேன் காதல் ரோஜாவே எங்கே நீ எங்கே கண்ணீர் வழிதடி கண்ணே கண்ணுக்குள் நீதான் கண்ணீரில் நீதான் കൺമൂടി പാത്താൽ നെഞ്ചുക്കുൾ നീതാൻ ചിന്നത്തായവൾ തന്തരാസാവേ മുള്ളിൽ തോன்றிய ചിന്നരോസാവേ சின்ன சின்ன ரோஜா பூவே சொல்ல கண்ணே நீ யாரோ തപ്പി വന്ന സിപ്പി മുത്തേ ഉന്നെ പെത്ത തായാരോ. ഭക്തിഗാന ശാഖയിലേക്ക് പോയാലും ധാരാളം ഗാനങ്ങളാൽ സമ്പന്നമാണ് കാപ്പിരാഗം. ഭക്തിഗാനത്തിൻ്റെ ഉപാസകനായ മഹാസംഗീതജ്ഞൻ ടി.എസ്. രാധാകൃഷ്ണൻ സാറിൻ്റെ സംഗീതത്തിൽ പിറന്ന സുന്ദരമായൊരു ഗാനമാണ് കാശിയിൽ പാതി കൽപ്പാത്തി രഥോത്സവം രഥോത്സവം കാണുവാനെത്തുന്ന ദേവകളെ തേരു തെളിക്കുവാൻ ഞങ്ങളോടൊന്നിച്ചു കൂടുവിൻ അഷ്ടദിക്പാലകരേ എഴുന്നള്ളി വരുന്നു വിശ്വനാഥ പ്രഭു ഏഴു ലോകങ്ങൾക്കും ശുഭം ഭവതു ശിവം ഭവതു. ടി.എസ്. രാധാകൃഷ്ണൻ സാറിൻ്റെ വളരെ പ്രശസ്തമായ ഒരു സുപ്രഭാതമാണ് ഉണരുണരു ഉണ്ണിക്കണ്ണ എന്നത്. ചിത്രചേച്ചി പാടിയിട്ടുള്ള ആ ഗുരുവായൂർ സുപ്രഭാതത്തിൽ 3 ശ്ലോകങ്ങൾ കാപ്പിരാഗത്തിൽ വരുന്നു. നീ എത്ര മാതൃഹൃദയങ്ങളെ അമ്പാടിയാക്കി നീ എത്ര ഹൃത്തിനു വൃന്ദാവന കാനനമാക്കി
കാന്തി ചാർത്തി നീ എത്ര നെഞ്ചം മണിവേണുരവത്തിലാഴ്ത്തി ശ്രീ മാരുതാലയനിധേ തവ സുപ്രഭാതം. ദക്ഷിണമൂർത്തി സ്വാമിയുടെ സംഗീതത്തിൽ പിറന്ന സുന്ദരമായൊരു ഗാനമാണ് ദാസേട്ടൻ തന്നെ പാടിയ കണ്ണുനീരു തുടയ്ക്കുന്ന കയ്യേത്, കാട്ടിൽ നമ്മെ തുണയ്ക്കുന്ന പൊരുളേത്, പമ്പയാറ്റിലൊഴുകുന്ന കുളിരേത്, നമ്മെ പാട്ടുപാടിയുറക്കുന്ന സ്വരമേത്, അയ്യപ്പൻ സ്വാമി അയ്യപ്പൻ. അതേപോലെ വിദ്യാധരൻ മാഷിൻ്റെ സുന്ദരമായ ഒരു ഗാനമാണ്, അത് ചിത്രചേച്ചിയാണ് പാടിയിരിക്കുന്നത്. ആറ്റുകാലിൽ വാണരുളും അന്നപൂർണേശ്വരിക്ക് ആറ്റ് നോറ്റു കുംഭമാസപ്പൂരനാളിൽ പൊങ്കാല, മൺകലത്തിൽ പൊങ്കാല വെങ്കലത്തിൽ പൊങ്കാല. ചിത്രചേച്ചിയുടെ തന്നെ മറ്റൊരു സുന്ദരമായ ഗാനമാണ്, അത് ജയചന്ദ്രൻ സാറാണ് ഈണമിട്ടിരിക്കുന്നത്. ഗുരു പവനേശ്വര മമ ഹൃദയേശ്വര വിഹരതി ഹരിരിഹ സരസവനാന്തേ മധുരവസന്തേ മമ ഹൃദയാന്തേ വിഹരതി ഹരിരിഹ സരസവനാന്തേ. മനോഹരമായ സുന്ദരമായ ഒരു ഗാനം മയിൽപ്പീലി എന്ന ആൽബത്തിൽ പിറന്നിട്ടുണ്ട്. നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ കലാരത്നം ജയൻ സാറാണത് ഈണം വിട്ടിരിക്കുന്നത്. രമേശൻ നായരുടെ വരികളും ദാസേട്ടൻ്റെ തേനൂലുന്ന ആലാപനവും. ചന്ദന ചർച്ചിത നീലകളേബരം എൻ്റെ മനോഹരമേഘം, കായാമ്പൂവിലും എൻ്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം, ഇത് ഗുരുവായൂരിലെ മേഘം. പ്രിയപ്പെട്ടവരെ, കാപ്പി എന്ന അതിസുന്ദരമായ ജനപ്രിയമായ രാഗത്തിൻ്റെ മഹിമ പറഞ്ഞാൽ തീരില്ല. കാപ്പി എന്ന രാഗത്തിൻ്റെ അന്തസ്സത്തെ അറിയുവാൻ ഈ രാഗത്തിലെ കൃതികൾ കേൾക്കുക. ഒരുപാട് ഗാനങ്ങൾ, പറഞ്ഞാൽ തീരാത്തത്ര ഗാനങ്ങൾ ഇനിയുമുണ്ട്. ഗാനങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. കാപ്പി എന്ന രാഗത്തിൻ്റെ സൗന്ദര്യം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ. NSK രാഗപരിചയത്തിൽ സംഗീതത്തിൻ്റെ പുത്തൻ വിഭവങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നിലമ്പൂർ സുനിൽ.